അപ്പോൾ നമുക്ക് എഡിനോയിഡ് ഹൈപ്പർട്രോഫി ഉള്ള കുട്ടികളുടെ ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് ആണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ എഡിനോയിഡുള്ള കുട്ടികളിൽ നമുക്ക് രണ്ട് രീതിയിലാണ് മെഡിക്കൽ മാനേജ്മെന്റും സർജിക്കൽ മാനേജ്മെന്റും ചെയ്യാം. മെഡിക്കൽ മാനേജ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂക്കിലടിക്കുന്ന സ്പ്രേ, ബേസിക്കലി സ്റ്റിറോയിഡ് സ്പ്രേ ആണ് നമ്മളിത് കൊടുക്കാറുള്ളത്. അപ്പം ഇനീഷ്യലി കുട്ടി സിംറ്റംസോട് കൂടി വരുമ്പോൾ നമ്മൾ ആദ്യം സ്റ്റിറോയിഡ് സ്പ്രേ സ്റ്റാർട്ട് ചെയ്യും. അതോടൊപ്പം തന്നെ അലർജി ഉള്ള കുട്ടികളാണ് അലർജി ഉള്ള കുട്ടികളാണെങ്കിൽ നമ്മൾ അതിൻ്റെ കൂടെ ആൻറ്റി അലർജിക് മെഡിക്കേഷൻസും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ കൃത്യമായ ഇടവേളകളിൽ കുട്ടികളെ റീഅസസ് ചെയ്യണം. നമ്മൾ അതിൻ്റെ സൈസ് വലുതാവുന്നുണ്ടോ, കോംപ്ലിക്കേഷൻസിലോട്ട് പോകുന്നുണ്ടോ, സിംറ്റമാറ്റിക്കലി ബെറ്റർ ആവുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മളതിൻ്റെ മാനേജ്മെൻറ്റ് മുമ്പോട്ടുള്ളത് എന്ത് ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കുന്നത്. സെക്കൻഡ് ലൈൻ ഓഫ് ട്രീറ്റ്മെൻ്റ് ആണ് നമ്മൾ സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഈ ദശവളർച്ച ഒരു 90% കൂടുതലൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഓൾറെഡി വന്നു കഴിഞ്ഞു. ചെവിയിൽ ഇൻഫെക്ഷൻസ്, അതുപോലെ തന്നെ മുഖത്തിൻ്റെ ഷേപ്പിൻ്റെ മാറ്റങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ ഇതിന് ചെയ്യാൻ പോകുന്നത് എഡിനോയിഡെക്ടമി എന്ന് പറഞ്ഞ സർജറിയാണ്. ഇത് സാധാരണ അനസ്തീഷ്യ കൊടുത്ത് കുട്ടീനെ മയക്കിയിട്ടാണ് നമ്മൾ ചെയ്യാറുള്ളത്. അതിൻ്റെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ടെക്നോളജിയാണ് നമ്മൾ എൻഡോസ്കോപ്പിക് ആയിട്ട് ചെയ്യുന്നത്. എൻഡോസ്കോപ്പിക് എഡിനോയിഡെക്ടമി, അതായത് നമ്മൾ മൂക്കിലൂടെ ക്യാമറ ഇട്ട് ആ എഡിനോയിഡ് കറക്റ്റായിട്ട് വിഷ്വലൈസ് ചെയ്ത് ആ എഡിനോയിഡ് ടിഷ്യൂ റിമൂവ് ചെയ്യുക എന്നുള്ളത്. അതിൽ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നതാണ് എൻഡോസ്കോപ്പിക് എഡിനോയിഡെക്ടമി. അതായത് നമ്മൾ എൻഡോസ്കോപ്പ് ഉപയോഗിച്ച് മൂക്കിലൂടെ ക്യാമറ വെച്ച് നമ്മൾ എഡിനോയിഡിനെ വിഷ്വലൈസ് ചെയ്യുന്നു, എന്നിട്ട് കറക്റ്റായിട്ട് ആ എഡിനോയിഡ് ടിഷ്യൂ റിമൂവ് ചെയ്യുന്നത്. അതിൽ തന്നെ ഡിഫറെൻറ്റ് ടെക്നിക്സ് ഉണ്ട്. നമ്മൾ ഡീബ്രൈഡർ അല്ലെങ്കിൽ ഷേവർ എന്നുള്ള ടെക്നിക്ക്, അല്ലെങ്കിൽ അതിൽ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ കോബ്ലേഷൻ ടെക്നിക്ക്, അങ്ങനെ പല രീതികളിലും നമുക്കിത് ചെയ്യാൻ പറ്റുന്നതാണ്. പല പാരൻസിനും ഉണ്ടാവുന്ന ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ ആണ്, നമ്മൾ ഈ സർജറി ചെയ്തു കഴിഞ്ഞാൽ കുട്ടിക്ക് ഇത് കാരണം ഇമ്മ്യൂണിറ്റിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും എന്നുള്ളത്. ഒരിക്കലും അങ്ങനത്തെ ഒരു ഇമ്മ്യൂണിറ്റിക്ക് പ്രശ്നമോ കാര്യങ്ങളോ കുട്ടികൾക്ക് എഡിനോയിഡെക്ടമി ചെയ്തു കഴിഞ്ഞാൽ വരില്ല. നമ്മുടെ ഹോൾ ബോഡിയുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ ഒരു ചെറിയ പങ്കാണ് നമുക്ക് ഈ എഡിനോയിഡ് എന്നുള്ള ടിഷ്യൂ വഹിക്കുന്നത്. അപ്പം അതിൻ്റെ വളർച്ച നോക്കിയാൽ തന്നെ കാണാം, നമുക്ക് കുട്ടികളുടെ 2 തൊട്ട് 7 വയസ്സ് വരെയാണ് സാധാരണ ഉണ്ടാവുക. അപ്പോൾ ആ ടിഷ്യൂ നിന്ന് കഴിഞ്ഞാൽ കുട്ടിക്ക് കൂടുതൽ കോംപ്ലിക്കേഷൻസ് ആവുന്നത് കൊണ്ട് അത് എടുത്ത് കളയുന്നതാണ് നമുക്ക് ബെറ്റർ ആയിട്ടുള്ളൊരു കണ്ടീഷൻ. അതുപോലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് കേൾക്കുന്ന ചോദ്യമാണ്, ഇത് ചെയ്തു കഴിഞ്ഞാൽ കുട്ടികളുടെ സൗണ്ടിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ മൂക്കൊന്ന് അടച്ചു പിടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മൂക്കിലൊരു തടസ്സം ഉണ്ടായി കഴിഞ്ഞാൽ എന്താകും സൗണ്ട്, അതായിരിക്കാം നിങ്ങളുടെ കുട്ടിയുടെ സൗണ്ട് ഇപ്പം ഈ എഡിനോയിഡ് കൂടുതലായി വലുതായിട്ടുണ്ടാവുമ്പോൾ. എഡിനോയിഡ് ടിഷ്യൂ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കുട്ടിയുടെ നോർമൽ സൗണ്ട് തിരിച്ചു വരാണ് സാധാരണ ചെയ്യുക. അതാണ് വോയിസ് ചേഞ്ച്. അല്ലാണ്ട് അത് സർജറിയുടെ ഭാഗമായിട്ട് കുട്ടിയുടെ ശബ്ദം പോവുകയോ അങ്ങനെയൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. പിന്നെ ഇതിനോടനുബന്ധിച്ച് നമ്മൾ ഡെന്റൽ കറക്ഷൻസും പ്രൊസീജിയേഴ്സും ചെയ്യേണ്ടത് വരും. കാരണം കുട്ടിക്ക് ഓൾറെഡി കോംപ്ലിക്കേഷൻസ് വന്നു കഴിഞ്ഞു, അതായത് കുട്ടിയുടെ മോണ പൊന്തി, അതുപോലെ തന്നെ എഡിനോയിഡ് ഫേഷ്യസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ സർജിക്കൽ കറക്ഷൻസ്, അതായത് എന്ത് കാരണം കൊണ്ടാണോ ഇതുണ്ടായത്, എഡിനോയിഡിനെ റിമൂവ് ചെയ്തതിന് ശേഷം നമ്മൾ ഡെന്റൽ കറക്ഷൻസ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യേണ്ടതാണ്. Happy Hippo.